Hi students, I hope all of you are fine and safe. Okay, appo innu nammal physics ile first chapter aayittulla forces and fluids aanu edukkan povanathu. Okay, appo endaanu fluids? Flow cheyan kayina ellam endaanu fluids aanu. So gas is a fluid and liquid is a fluid. Okay, appo ee oru fluids inde mattoru pratheegatha endanu vachina they are shapeless. Nammal water inde case eduthu kaniyal endaanu nammal edu container laano वाटर आ कंटेनर षेपल अदसी सो फ्लूइड्स आर शेपलेस नाम कंटेनर षेप अब इत्र फ्लूइड क्यों नमें चाप्टर फस्ट नोक चित्रम का और षिपि ब्लडि षिप वाटर सर्फस पों के सें नमें ब्लड वाटर सर्फस पों के इवे रे वेट वेट सेंो अल अल डिफरेंट अल षिप हेवी वेट ब्लडि लाइट वेट एनवे वाटर सर्फस पों कमशय ओके सो इनपल रीसन रेम पड़े रीसन सेंो अल एगे रीसन नमुक ओके अब नम्बे पाठभाग आदि परीक्षण को कटी एंटी बोटल वाटर इमेर्स नोक और बकट फुल ऑफ वाटर अलर एम टी बोट क्या नाइट टाइट नाटर इमेर्स नोक अब मुख्य वे नोक अब नाम जस्ट टमय ता चुरी फोर्स को नाम फोर्स एक्सेप्टी वर अदाना चौदह नेक्स्ट नीर एम टी बोट कंप्लीट एंण नमें बकटि ता वे बोट वे नोटेंट कई समयत एं संभव ये वेरी गुड ए संभव नाम एम टी बोट पेट मिले वरिद अब अवे एंत ता फोर्स आ फोर्स पेट मिले वह कारण रामा क्वस्टन द नेक्स्टर टीचर निवर परीक्षण पर नीटे वेल को नोकीो तुरी नोको वेल को नोकू नमें किण वाटर ता वे नमें बकट कमसी आईटद कोरा कहे आ वेटफ वेट बकट नमें वेल वाटर अणर् वाटर ताइर नमुक ईसी आईटे साधिक आ वाट सर्फस मिले बकट समय नमुक कोर वाले प्रयास अदाये वेट नाइट नमुक एक्सपीरियंस एंर डिफरेंट वेट अनुभपा कारण अब नाम चाप्टर वे चित्र कुटी स्टोण लिफ्टी वे नोक अब वे अड़ी कुटी स्टोण लिफ्टी वे मिले शेम आ स्टोण लिफ्टी आ कुटी रक्सप्रेशन को एंत आ फस्टिल कुटी वे अड़ी स्टोण लिफ्टी नोक अब कुटी वाले ईसी आईट आ एक्सप्रेशन क्या कुटी वाले ईसी आईटे दाट सर्फस मिले समय आ कुटी की वाले प्रयासम तौर अब अवड़े रुतल वेट एक्सपीरियंस एंान वाट सर्फस वे वेट वाटर अड़ी वे वेट अनुभपा कारण क्वस्टन अब इन आंसर नमुक वाटर ऑब्जक्ट सब्सटेंसी पोक समय ताड़ी वेट और फोर्स मिले आर एक्सटे तोहे फोर्स नाम बोयसी फोर्स एयंसी फोर्स अद नाम वाटर एल सब्सटेंसी नमुक अनायासम पोकोरा साधिक ओके आो अब आदते परीक्षण बोटल केसल अल कि वे केसल अल ना वाटिल कल पोकसल अवड़ोर फोर्स अनुभपुर फोर्स ना बोयसी फोर्स बोयसी फोर्स वेन ए बॉडी ईस पार्शियली और फुली इमर्स्ड इन ए फ्लूइड द फ्लूइड एक्सर्ट्स ए फोर्स ऑन इट ओके दिस फोर्स इज नोन एज यस बोयसी फोर्स बोयसी फोर्स और बॉडी और फ्लूइड कंप्लीट पार्शियल इमर्स अब मुंग कमयत ईर फ्लूइड ई सब्सटेंस अलग बॉडी एक्सर्ट ता एक्सर्ट फोर्स बोयसी फोर्स ओके बोयसी फोर्स अब नमुक मनसाई
ഈ ലിക്വിഡിൽ അല്ലെങ്കിൽ ഫ്ലൂയിഡിൽ മുങ്ങിക്കിടക്കുന്ന സബ്സ്റ്റൻസിൽ ഒരു ബോയിൻസി ഫോഴ്സ് അനുഭവപ്പെടുന്നുണ്ട്. അതിന് പുറമെ അവിടെ ഒരു ഫോഴ്സ് കൂടെ ഉണ്ട്. എന്താണെന്നറിയോ, എല്ലാ സബ്സ്റ്റൻസിലും എല്ലാ ബോഡിക്കും എന്തുണ്ട്, ഒരു വെയിറ്റ് ഉണ്ട് അല്ലേ. ആ വെയിറ്റ് എപ്പോഴും എങ്ങനെയായിരിക്കും, നമ്മളിങ്ങനെ വെള്ളത്തിൽ അല്ലാണ്ട് വാട്ടർ സർഫസിന് മുകളിൽ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഗ്രാവിറ്റേഷൻ ഫോഴ്സ് വഴി അത് താഴേക്കാണല്ലേ അനുഭവപ്പെടുന്നത് ആ വസ്തുവിന്റെ വെയിറ്റ്. സോ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ആ ഒരു സബ്സ്റ്റൻസിന്റെ വെയിറ്റ് മുകളിൽ നിന്ന് താഴേക്കും പിന്നെയോ ബോയൻസി ഫോഴ്സ് നമ്മുടെ ബോഡിക്ക് മുകളിലേക്കുമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സോ ദർ ആർ ടു ഫോഴ്സസ്, വൺ ഓഫ് ദമേഴ്സ് ആ ദ സബ്സ്റ്റൻസ് വെയിറ്റ് ആൻഡ് ദ അതർ വൺ ഈസ് ബോയൻസി ഫോഴ്സ്. രണ്ട് ഫോഴ്സ് അവിടെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലായി. ദെൻ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊക്കെയാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന ബോയൻസി സിറ്റുവേഷൻസ്, ബോയൻസി ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഏതൊക്കെയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് ഫസ്റ്റ്? ഒരെണ്ണം നമ്മുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഏതാ? അത് ഹൈഡ്രജൻ ഫിൽ ചെയ്ത ബലൂണ് അല്ലേ. ഹൈഡ്രജൻ ഫിൽ ചെയ്ത ബലൂൺ എന്താ സംഭവിക്കുക, അതൊരു ത്രെഡ് കെട്ടിയിട്ട് നമ്മൾ കയ്യിൽ ചുറ്റുന്ന കാരണം അത് പാറി പോകുന്നില്ല അല്ലെ, ഫ്ലോട്ട് ചെയ്ത് പോകുന്നില്ല. മറിച്ച് ആ ത്രെഡ് നമ്മളങ്ങോട്ട് റിലീസ് ചെയ്താൽ എന്താ ഉണ്ടാവുക, എന്താ ഉണ്ടാവുന്നത്, ആ അത് നമ്മുടെ എയറിൽ ഫ്ലോട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, ദെൻ നെക്സ്റ്റ് ഒരെണ്ണം കൂടെ പറയും, ഏതാണ്? ആ നമ്മള് പാഠഭാഗത്തിന്റെ ആദ്യത്തിൽ കണ്ടു ഷിപ്പിന്റെ കേസ് അല്ലെ. ഷിപ്പ് വാട്ടർ സർഫസിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ്, ബോയൻസി ഫോഴ്സ് കൊണ്ടാണ്. ഇതുപോലെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, ഒരുപാട് സിറ്റുവേഷൻസ് നമ്മുടെ ഡെയിലി ലൈഫിൽ ബോയൻസി ഫോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് ടീച്ചറെ കുട്ടികൾ കണ്ടെത്തി എഴുതുക. ഓക്കെ ആണല്ലോ. ഇനി നെക്സ്റ്റ്, ബോയൻസി ഫോഴ്സ് അനുഭവപ്പെടുന്നത്, അതായത് ഓരോ എല്ലാ സബ്സ്റ്റൻസിനും ഒരുപോലെയാണോ ബോയൻസി ഫോഴ്സ് അനുഭവപ്പെടുന്നത്, എല്ലായിടത്തും ഒരുപോലെയാണ് അനുഭവപ്പെടുന്നത് എന്നാണ് നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പാഠഭാഗത്തിൽ ഒരു സ്പ്രിംഗ് ബാലൻസിന്റെ ചിത്രം തന്നിട്ടുണ്ട്, കണ്ടോ നിങ്ങൾ സ്പ്രിംഗ് ബാലൻസ്? ഓക്കെ, ഈ സ്പ്രിംഗ് ബാലൻസിൽ രണ്ട് സൈഡിലും ഡിഫറെൻ്റ് റീഡിംഗ് ആണ്. ഓക്കെ, ഈ സൈഡിലുള്ളത്, ഒരു സൈഡിലുള്ളതിന് ഗ്രാം വെയിറ്റും മറ്റു സൈഡിലുള്ളത് ഇതാണ് ന്യൂട്ടൺ വെയിറ്റുമാണ്. നമുക്കറിയാം വെയിറ്റിൻ്റെ യൂണിറ്റ് ഏതാ, ന്യൂട്ടൺ ആണല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൽ സ്പ്രിംഗ് ബാലൻസിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്റ്റോണ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഓക്കെ, സ്റ്റോണ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. സ്റ്റോണ് ഹാങ് ചെയ്തിട്ടിട്ടുള്ള നമ്മൾ എയറിൽ എന്ത് ചെയ്യാണ്, ഈ സ്റ്റോണിൻ്റെ വെയിറ്റ് നോക്കുകയാണ്. സ്റ്റോണിൻ്റെ വെയിറ്റ് എങ്ങനെ നോക്കുക, ആ സ്പ്രിംഗ് ബാലൻസിലെ റീഡിംഗ് നോക്കിയിട്ടാണ് നോക്കുന്നത്. സോ സപ്പോസ് നമ്മൾ എയറിൽ നോക്കിയപ്പോൾ ഈ സ്റ്റോണിൻ്റെ വെയിറ്റ് ഒരു 30 ന്യൂട്ടൺ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, 30 ന്യൂട്ടൺ ഉണ്ട്. ഇതേ സ്പ്രിംഗ് ബാലൻസിനെ ഞാൻ നേരെ കൊണ്ടുപോയിട്ട് എവിടെ വെക്കുന്നത് അറിയോ, ബീക്കറിലെടുത്ത വെള്ളത്തിലേക്ക് താഴ്ത്തി വെക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ റീഡിംഗ് നോക്കുകയാണ്. എത്രയാണ് റീഡിംഗ് കാണുന്നത്, നമുക്കൊരു 20 ന്യൂട്ടൺ കിട്ടിയിട്ടുണ്ടല്ലേ. എയറിൽ 30 ന്യൂട്ടൺ ഉള്ളത് വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്തപ്പോൾ 20 ന്യൂട്ടൺ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട് അവിടെ, ഒരു പട്ടിക ശ്രദ്ധിച്ചു നിങ്ങൾ, ആ ഏതൊക്കെയാണ്, വെയിറ്റ് ഇൻ എയർ W1, വെയിറ്റ് ഇൻ വാട്ടർ W2, ദെൻ വെയിറ്റ്ലെസ്നെസ് W1 - W2 അല്ലേ. W1 നമുക്ക് എത്ര കിട്ടിയത്, 30 ന്യൂട്ടൺ ആയിരുന്നു. ദെൻ W2 എത്ര കിട്ടിയത്, 20 ന്യൂട്ടൺ. ദെൻ അവിടുത്തെ വെയിറ്റ്ലെസ്നെസ് എത്രയായിരിക്കും, W1 - W2 എത്രയായിരിക്കും, 10 ന്യൂട്ടൺ അല്ലേ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളൊരു മെറ്റൽ പീസാണ് എടുക്കാൻ പോകുന്നത്. സ്റ്റോൺ അവിടെ നിന്ന് ഇറക്കി വെച്ചേ, എന്നിട്ട് എന്ത് ചെയ്യാണ്, മെറ്റൽ പീസാണ് ഹാങ് ചെയ്യുന്നത്. മെറ്റൽ പീസ് ഹാങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എയറിൽ കിട്ടിയ വെയിറ്റ് എത്രയാണെന്നറിയോ, 40 ന്യൂട്ടൺ ആണ് കിട്ടിയത്. എത്രയാണ്, 40 ന്യൂട്ടൺ. ഇനി ഇതിനെ നേരെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്യാനേ. വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ സ്പ്രിംഗ് ബാലൻസ് റീഡിങ് നോക്കി, എത്ര കിട്ടുന്നത്, ആ ഇവിടെ നമുക്കൊരു 20 ന്യൂട്ടൺ കിട്ടിയിട്ടുണ്ട് അല്ലേ. നമ്മളെ എയറിൽ 40 ന്യൂട്ടണോ, അതുപോലെ സ്പ്രിംഗ് ബാലൻസ് നമ്മൾ വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്തപ്പോൾ എത്ര ന്യൂട്ടൺ കിട്ടി, 20 ന്യൂട്ടൺ കിട്ടിയിട്ടുണ്ട്. സപ്പോസ് നമ്മൾ ഇമാജിൻ ചെയ്യാം, ദെൻ അവിടുത്തെ വെയിറ്റ്ലെസ്നെസ് എത്രയാണെന്ന് പറഞ്ഞ W1 - W2, 40 - 20 എത്രയാ, 20 ന്യൂട്ടൺ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് വാട്ടറിലുള്ള വെയിറ്റ് വേറെയാണ്, എയറിലുള്ള വെയിറ്റ് വേറെയാണ്. ഇവിടെ വെയിറ്റ്ലെസ്നെസ് കിട്ടിയത് വേറൊരു സംഭവം അല്ലേ, വേറൊരു സംഖ്യയായിട്ടാണ് കിട്ടിയത്. സോ ഇവിടെ ഉണ്ടായിരുന്ന വെയിറ്റ്ലെസ്നെസ് ആണ് ഇവിടുത്തെ ബോയൻസി ഫോഴ്സ്. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ബോയൻസി ഫോഴ്സ് കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളത് അല്ലേ. ഓരോ സബ്സ്റ്റൻസിൻ്റെയും ബോയൻസി ഫോഴ്സ് സെയിം ആണോ എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യണ്ടേ, മെഷർ ചെയ്യണം അല്ലേ. അപ്പോൾ മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ മെത്തേഡ്, അതിനൊരു ഉപകരണം ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡ് വഴിയാണ് നമ്മൾ എന്ത് നോക്കുക, ബോയൻസി ഫോഴ്സ് മെഷർ ചെയ്യുന്നത്. സോ എന്താണ് ബോയൻസി ഫോഴ്സ്, വെൻ എ ബോഡി ഈസ് പാർഷ്യലി ഓർ കംപ്ലീറ്റ്ലി ഇമ്മേഴ്സ്ഡ് ഇൻ എ ഫ്ലൂയിഡ്,
The fluid exert a force on it. Like, idana in the buoyancy force. Then how to measure buoyancy force? Yes, buoyancy force is a weightlessness. Weightlessness experienced in the water. That is water. That is the water. Buoyancy force. Now, here we have 10 Newton, 20 Newton. That is the bar. Stone. Now, here we have the buoyancy force. We calculate it. This next item. We show you. All fluid is one pole. Weightlessness anubhavapadunnathu. Okay, ella fluid nu arayumba nammal text il nammal moonu fluids eduthittund edukkana saline water uppu vellam then normal water kerosene mannanna ingane moonu fluids eduthittu ee moonu fluids ilum experience cheyina weight ethrayanu nalla nammal first nokkan povunnathu. Okay, appo nammal endu edittund aa nammal stone eduthittu endu edittund spring balance il hang edittittund endu first nammal evadiya vekkunnathu nariyo saline water il mukki vekkanam. അവിടുത്തെ സ്പ്രിംഗ് ബാലൻസ് റീഡിംഗ് എടുത്തു. ദെൻ നെക്സ്റ്റ് ആ നോർമൽ വാട്ടറിൽ വെച്ചു, അവിടുത്തെ സ്പ്രിംഗ് ബാലൻസ് റീഡിംഗ് എടുത്തു. ദെൻ നെക്സ്റ്റ് കെറോസിനിൽ വെച്ചു, അതിൻ്റെ സ്പ്രിംഗ് ബാലൻസ് റീഡിംഗ് എടുത്തു. അവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്, അവിടെ നമ്മൾ അത് റീഡിംഗ് സപ്പോസ് എഴുതി വെക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയൊരു ബോക്സിലായിട്ട് ഡെൻസിറ്റി ഓഫ് ദിസ് ഫ്ലൂയിഡ്സ് കൊടുത്തിട്ടുണ്ട്. എത്രയ്ക്കാണ് ഡെൻസിറ്റി എന്നുള്ളത്, അതിൽ കെറോസിൻ്റെ ഡെൻസിറ്റി എത്രയാണ്, അതുപോലെ തന്നെ വാട്ടറിൻ്റെ ഡെൻസിറ്റി എത്രയാണ്, സലൈൻ വാട്ടറിന്റെ ഡെൻസിറ്റി എത്രയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഏതിനാണ്, സലൈൻ വാട്ടറിലാണ്. ഏറ്റവും കുറവ് ഡെൻസിറ്റി ഏതിനാണ്, കെറോസിനിലാണ് അല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ റീഡിംഗിൽ അതിനനുസരിച്ചുള്ള വ്യത്യാസം കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണത്, ആ നമ്മൾ ആദ്യം എയറിൽ നമ്മുടെ സ്റ്റോണിന്റെ വെയിറ്റ് നോക്കിയപ്പോൾ നമുക്ക് 30 ന്യൂട്ടൺ കിട്ടിയെന്ന് വിചാരിക്കുക. ആ 30 ന്യൂട്ടൺ നമ്മൾ ആദ്യം സലൈൻ വാട്ടറിൽ വെക്കുകയാണ്. സലൈൻ വാട്ടറിൽ വെച്ചപ്പോൾ നമുക്ക് കൂടുതൽ റീഡിംഗ് വ്യത്യാസം കണ്ടിട്ടില്ല അല്ലേ. നമുക്കൊരു 30 ന്യൂട്ടൺ ഉള്ളത് ഒരു ഏകദേശം 30 ന്യൂട്ടണിൽ നിന്ന് ഒരു ഏകദേശം ചെറിയൊരു റീഡിംഗ് വ്യത്യാസം ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, നോർമൽ വാട്ടറിൽ വെച്ചു. നോർമൽ വാട്ടറിൽ വെച്ചപ്പോൾ നമുക്ക് നേരത്തെ റീഡിംഗ് കിട്ടിയിട്ടുണ്ട്. എത്രയായിരുന്നു, ആ 20 ആയിട്ടാണ് കണ്ടത് അല്ലേ. 10 ന്യൂട്ടനുള്ള ഡിഫറൻസ് ഉണ്ടായിരുന്നു. ദെൻ നെക്സ്റ്റ് നമ്മൾ കെറസിനിൽ വെച്ചപ്പോൾ എന്ത് ചെയ്തു എന്നറിയോ, ഈ വാട്ടറിൽ കണ്ടതിനേക്കാളും കൂടുതൽ റീഡിംഗ് ആണ് ഏതിൽ കാണിച്ചത്, കെറസിനിൽ നമ്മൾ ഈ ഒരു റീഡിംഗ് ഈ ഒരു സ്പ്രിംഗ് ബാലൻസ് ഇമ്മേഴ്സ് ചെയ്തപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പം മൂന്നിലും ഡിഫറെൻ്റ്, സലൈൻ വാട്ടറിൽ ഒരെണ്ണം, ദെൻ വാട്ടറിൽ വേറൊരു റീഡിംഗ്, കെറസിനിൽ വേറൊരു റീഡിംഗ്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, യെസ് ഡെൻസിറ്റി അല്ലേ. ഡെൻസിറ്റിയും ഈ ഒരു റീഡിംഗും തമ്മിൽ നോക്കുമ്പോൾ എന്തോ ബന്ധമുണ്ട് അല്ലേ. സലൈൻ വാട്ടറിനാണ് ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി എന്ന് പറഞ്ഞു അല്ലേ, ഉപ്പുവെള്ളത്തിനാണ് ഡെൻസിറ്റി കൂടുതൽ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ റീഡിംഗ് കാണിച്ചത് എന്താണ്, കൂടുതലായിട്ടാണ് അല്ലേ. അതായത് ആസ് ഡെൻസിറ്റി ഇൻക്രീസസ് ദ ബോയൻസി ഫോഴ്സ് ആൾസോ ഇൻക്രീസസ് എന്ന് പറയാം അല്ലേ. ഡെൻസിറ്റി ഇൻക്രീസിനനുസരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോയൻസി ഫോഴ്സും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചാവുകടൽ കണ്ടിട്ടുണ്ടോ നിങ്ങള്, ചാവുകടലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതായത് നമുക്ക് പൊങ്ങിക്കിടന്ന് എത്ര വെയിറ്റുള്ള ഒബ്ജെക്ട്സ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ചാവുകടലില് പൊങ്ങിക്കിടക്കും. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഉപ്പുവെള്ളം, നല്ല ഉപ്പുള്ള വെള്ളമാണ്, അതായത് ഡെൻസിറ്റി കൂടുതലാണ്, ഏറ്റവും കൂടുതൽ ഉപ്പുള്ള വെള്ളമാണ് ചാവുകടലിലെ, ചാവുകട തടാകത്തിലുള്ള വെള്ളം എന്ന് പറയാം. സോ അവിടെ ഡെൻസിറ്റി കൂടിയ കാരണം എത്ര വെയിറ്റ് കൂടിയ ഒബ്ജെക്ട്സും പൊങ്ങിക്കിടക്കും. അപ്പം നമുക്ക് ആ ബോയൻസി ഓർത്ത് വെക്കാൻ സുഖമാണ്. ഓക്കെ, സോ സലൈൻ വാട്ടറിലാണ് ബോയൻസി കൂടുതലായിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ ബോയൻസി കൂടുതലാണെന്ന് പറയാം. ദെൻ ഏറ്റവും കുറവ് കണ്ടിട്ടുള്ളത് ഏതിലായിരുന്നു, കെറസിനിലായിരുന്നു. നന്നായിട്ട് ഇമ്മേഴ്സ് ചെയ്ത് കിടന്നിട്ടുണ്ട് അല്ലേ, വാട്ടറിനേക്കാളും ഡെൻസിറ്റി കുറവാണ് ആർക്ക്, കെറസിനില്. സോ നമുക്ക് എന്തൊരു കൺക്ലൂഷനിലെത്താം, ആസ് ഡെൻസിറ്റി ഇൻക്രീസസ് ദെൻ ആസ് ഡെൻസിറ്റി ഇൻക്രീസസ് ദ ബോയൻസി ഫോഴ്സ് ആൾസോ ഇൻക്രീസസ് അല്ലേ. ഇനി നിങ്ങൾക്ക് വേറൊരു ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഷിപ്പുകൾ നോർമൽ വാട്ടറിൽ നിന്ന് പെട്ടെന്ന് നമ്മുടെ സീ വാട്ടറിലേക്ക്, സീ ലെവലിലേക്ക് കിടക്കുമ്പോൾ, നോർമൽ വാട്ടറിൽ നിന്ന് സീ വാട്ടറിലേക്ക് കിടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ സീ വാട്ടറിൽ എന്താണ് ഡെൻസിറ്റി കൂടുതലാണ് അല്ലേ. അതായത് അവിടെ ഉപ്പിൻ്റെ, സാൾട്ട് കണ്ടൻറ് കൂടുതലായത് കാരണം അവിടെ എന്താണ് ഡെൻസിറ്റി കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നോർമൽ വാട്ടറിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഷിപ്പ് സീ വാട്ടറിലേക്ക് കിടക്കുമ്പോൾ എന്താ സംഭവിക്കുക, വെയിറ്റ് കൂടുക കുറയും. അതായത് നമ്മുടെ ഷിപ്പ് പൊങ്ങിക്കെടുക്കുകയാണോ ചെയ്യുക, താഴ്ന്നു കിടക്കുകയാണോ ചെയ്യുക. ഇത് നോർമൽ വാട്ടർ, ഇത് സലൈൻ വാട്ടർ, അതായത് സീ ലെവൽ വാട്ടർ.
അപ്പോൾ നോർമൽ വാട്ടറിൽ പൊങ്ങിക്കൊണ്ട് പോയിരുന്ന, അതായത് സോറി താഴ്ന്നുകൊണ്ട് പോയിരുന്ന നമ്മുടെ ഷിപ്പ് എന്ത് ചെയ്യും, സീ ലെവൽ വാട്ടറിലേക്ക് കിടക്കുമ്പോൾ ഒന്നിങ്ങനെ പൊങ്ങിയ പോലെ ഫീൽ ചെയ്യും നമുക്ക്. അതായത് ഡെൻസിറ്റി കൂടുമ്പോൾ എന്ത് ചെയ്യും, ബോയൻസി ഫോഴ്സ് ഒന്ന് കൂട്ടി കൊടുക്കും അല്ലേ. അപ്പോൾ ബോയൻസി ഫോഴ്സ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള ഒബ്ജെക്ട്സ് എന്ത് ചെയ്യും, പൊങ്ങിക്കിടക്കും. സോ സീ വാട്ടറിലേക്ക് കിടക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, ആ നമ്മുടെ ഷിപ്പ് പൊങ്ങിക്കിടക്കണം, ആ ഷിപ്പിന്റെ ലെവല് കൂടുകയാണ് ചെയ്യുന്നത്. സോ ഇതെന്താണ്, ബോയൻസി ഫോഴ്സിനെ നമുക്ക് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അനുഭവമാണ് അല്ലേ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്, സെയിം വെയിറ്റുള്ള ഒബ്ജെക്ട്സ് ഇത്തരം ഫ്ലൂയിഡ്സിൽ വെക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ബോയൻസിയിലെ ഡിഫറൻസ് എന്താണെന്നുള്ള. അതിന് നെക്സ്റ്റ് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള ഒരു കോപ്പർ ബ്ലോക്കും പിന്നെയോ അയൺ ബ്ലോക്കും തന്നിട്ടുണ്ട് അല്ലേ. ചിത്രത്തിൽ കണ്ടില്ലേ, കോപ്പർ ബ്ലോക്കും അയൺ ബ്ലോക്കും തന്നിട്ടുണ്ട്. ഈ കോപ്പർ ബ്ലോക്കിനെയും അയൺ ബ്ലോക്കിനെയും സെയിം വെയിറ്റ് ആണ് നമുക്കുള്ളത്. ഓക്കെ, ഒരു 50 ന്യൂട്ടൺ ഉള്ള വെയിറ്റ് നമുക്ക് സപ്പോസ് ചെയ്യാം. ഓക്കെ, ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ 50 ന്യൂട്ടൺ ഉണ്ട് കോപ്പർ ബ്ലോക്കിനും മെറ്റൽ ബ്ലോക്കിനും 50 ന്യൂട്ടൺ വെയിറ്റ് ഉണ്ട്, സെയിം വെയിറ്റ്. അതിനെ നമ്മൾ എയറിൽ തൂക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്പ്രിംഗ് ബാലൻസ് റീഡിങ് എതിന് കിട്ടുക, ആ രണ്ടിൻ്റെയും 50 ന്യൂട്ടൺ കിട്ടും. ദെൻ ഇതിനെ രണ്ടിനെയും നമ്മൾ വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്യിക്കാൻ പോവുക, അതായത് ഫ്ലൂയിഡിൽ വെക്കാൻ പോവുക. ഫ്ലൂയിഡിൽ വെക്കുമ്പോൾ അവിടെയുള്ള ഡിഫറൻസ് ആണ് നമ്മൾ കാണുന്നത്. അവിടെയും ബോക്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്ലൂയിഡിൽ അതിനെ ഇമ്മേഴ്സ് ചെയ്യിക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഏതാണ്, അയൺ ബ്ലോക്കാണ്. അയൺ ബ്ലോക്കിനെടുത്തിട്ട് നമ്മൾ ഫ്ലൂയിഡിൽ വെക്കുമ്പോൾ നമുക്ക്, നമ്മളിപ്പോൾ നേരത്തെ ഒരുപാട് നോക്കിയതാണ് അല്ലേ, അപ്പോൾ ഈ 50 ന്യൂട്ടൺ ഉള്ളത് സ്വാഭാവികമായിട്ടും എന്തുണ്ടാവും, ഒരു 40 ന്യൂട്ടൺ അല്ലെങ്കിൽ 30 ന്യൂട്ടൺ ആയിട്ട് കുറയും അല്ലേ. ഇനിയോ നെക്സ്റ്റ് നമ്മൾ കോപ്പർ ബ്ലോക്ക് എടുത്തിട്ടാണ് നോക്കുന്നത്. ദെൻ അവിടുത്തെ റീഡിങ് നമ്മൾ നോക്കി, ദെൻ അവിടെ എന്തുണ്ടാവും, നമുക്കൊരു റീഡിങ് കിട്ടും അല്ലേ. അപ്പോൾ ഇതിനെ രണ്ടിനും നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റീഡിങ്ങും കുറവ് റീഡിങ്ങും കാണിക്കുന്ന രണ്ട് ബ്ലോക്സ് ഉണ്ടാവും. മെറ്റൽ ബ്ലോക്കിന് ഒരു റീഡിംഗ് ആയിരിക്കും, ദെൻ കോപ്പർ ബ്ലോക്കിന് മറ്റൊരു റീഡിങ്. അതായത് കോപ്പർ ബ്ലോക്ക് എന്തായിരിക്കും, കോപ്പർ ബ്ലോക്കിന് വോളിയം കൂടുതലാണ് അല്ലേ. മെറ്റൽ ബ്ലോക്കിനെ നോക്കുമ്പോൾ നമ്മൾ കോപ്പർ ബ്ലോക്കിന് എന്താണ്, വോളിയം കൂടുതലാണ്. എന്താണ് വോളിയം, അതെ ഒരു വസ്തുവിന് ഒക്യുപ്പൈ ചെയ്യാനുള്ള സ്പേസിനെയാണ് നമ്മൾ വോളിയം എന്ന് പറയുന്നത്. സോ ഇവിടെ വോളിയം കൂടുതൽ ഏതിനാ, നമ്മുടെ കോപ്പർ ബ്ലോക്കിനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ എന്ത് ചെയ്യും, അവിടെ ബോയൻസി ഫോഴ്സ് ഏറ്റവും കൂടുതലുള്ളത് ആർക്കായിരിക്കും, യെസ് നമ്മുടെ കോപ്പർ ബ്ലോക്കിനാണ് ഏറ്റവും കൂടുതൽ ബോയൻസി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, മനസ്സിലായല്ലോ അത്. അപ്പം നമുക്ക് എന്താ പറയാം, ബോയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ നമ്മൾ കണ്ടു ഡെൻസിറ്റി ആയിരുന്നു അല്ലേ, അതായത് ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ്. ദെൻ നെക്സ്റ്റ് നമ്മുടെ ബോയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ് ഏത്, വോളിയം ഓഫ് ദി ഗിവൺ സബ്സ്റ്റൻസ്. നമുക്ക് തന്നിട്ടുള്ള സബ്സ്റ്റൻസിന്റെ വോളിയം, അതായത് വോളിയം കൂടുന്നതിനനുസരിച്ചിട്ട് ആ വസ്തുവിൽ അനുഭവപ്പെടുന്ന ബോയൻസിയും കൂടുന്നു. ഓക്കെ ആണല്ലോ, മനസ്സിലായല്ലോ അത്. സോ ഇവിടെ നമ്മൾ രണ്ട് ഫാക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞു അല്ലേ, ബോയൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ്. ഫസ്റ്റ് നമ്മൾ ഡെൻസിറ്റി നോക്കി, ദെൻ നെക്സ്റ്റ് വൺ വോളിയം. രണ്ട് കാര്യങ്ങളാണ്, അത് നിർബന്ധമായിട്ടും ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബോയൻസിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് അല്ലേ. എന്തായിരുന്നു ബോയൻസി, പിന്നെ ബോഡി ഈസ് ഫുള്ളി ഓർ പാർഷ്യലി ഇമേഴ്സ്ഡ് ഇൻ എ വാട്ട്, ഇൻ എ ഫ്ലൂയിഡ്. ദ ഫ്ലൂയിഡ് എക്സേർട്സ് എ ഫോഴ്സ് ഓൺ ദി ബോഡി. ദിസ് ഫോഴ്സ് ഈസ് നോൺ ആസ് യെസ് ബോയൻസി ഫോഴ്സ്. അപ്പോൾ ബോയൻസി ഫോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ലൈഫിൽ ചില സിറ്റുവേഷൻസ് പറയാൻ പറഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് പറയാമല്ലോ ഏതൊക്കെയാണ്. ആ വാട്ടർ സർഫസിൽ പൊങ്ങിക്കിടക്കുന്ന ഹെവി വെയിറ്റഡ് ഷിപ്പ് നമുക്ക് പറയാം, ദെൻ ഹൈഡ്രജൻ ബലൂണ്, ബാക്കിയുള്ളത് നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറഞ്ഞത് ഓരോ സബ്സ്റ്റൻസിനും, നമുക്ക് തന്നിട്ടുള്ള ഓരോ സബ്സ്റ്റൻസിനും എയറിൽ അനുഭവപ്പെടുന്ന വെയിറ്റും അതുപോലെ തന്നെ ഫ്ലൂയിഡിൽ അനുഭവപ്പെടുന്ന വെയിറ്റും ഡിഫറെൻ്റ് ആണ്. ഈ വെയ്റ്റ്ലെസ്നെസ് ആണ് നമുക്ക് ബോയൻസി ഫോഴ്സ് കാൽക്കുലേറ്റ് മെഷർ ചെയ്യാനുള്ള ഒരു വഴി അല്ലേ. സോ ദ ബോയൻസി ഫോഴ്സസ് ക്യാൻ ബി കാൽക്കുലേറ്റഡ് ബൈ ദി വെയ്റ്റ്ലെസ്നെസ് ഓഫ് ദി ഒബ്ജെക്ട്സ് ഇൻ ദി ഗിവൺ ഫ്ലൂയിഡ് അല്ലേ. തന്നിരിക്കുന്ന ഫ്ലൂയിഡിൽ ആ ഒരു വസ്തുവിനുള്ള വെയ്റ്റ്ലെസ്നെസ് ആണ് അവിടുത്തെ ബോയൻസി ഫോഴ്സ് നമ്മൾ മെഷർ ചെയ്യാനുള്ള ഒരു മാർഗം. ദെൻ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞത് ഓരോ വസ്തു, നമുക്ക് തന്നിട്ടുള്ള ഓരോ സബ്സ്റ്റൻസിനെയും നമ്മൾ ഡിഫറെൻറ്റ് ഫ്ലൂയിഡ്സിൽ വെച്ചിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് സ്പ്രിംഗ് ബാലൻസ് റീഡിങ് എടുത്തിട്ടു അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്ത്, ഡെൻസിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ബോയൻസി ഫോഴ്സ് കൂടുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഓക്കെ, അവിടെ ഏതിനായിരുന്നു കൂടുതൽ ഡെൻസിറ്റി, ആ നമ്മുടെ സലൈൻ വാട്ടറിൽ. അപ്പോൾ ഏറ്റവും കൂടുതൽ ബോയൻസി ഫോഴ്സ് ഏതിനായിരുന്നു, ആ നമ്മുടെ സലൈൻ വാട്ടറിൽ വെച്ചിട്ടുള്ള
ഒരു സബ്സ്റ്റൻസ് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പോയിന്റ്സ് പോയിന്റ്സ്. ദെൻ അതായിരിക്കും അതാണ് നമ്മുടെ ഷിപ്പിലെ ആ ഒരു ലെവൽ വ്യത്യാസം വരാൻ കാരണം. അത് ചിലപ്പോൾ ചോദിക്കാം, നമ്മുടെ എക്സാമിന് ചോദിക്കാം. അപ്പോൾ അതിന് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. ഓക്കെ, അവിടെ സീ ലെവൽ വാട്ടറും അതുപോലെ തന്നെ സീ ലെവലിൽ എത്തുമ്പോൾ, അതായത് നമ്മുടെ ഷിപ്പ് സീ ലെവലിൽ എത്തുമ്പോൾ ഉയരുകയാണോ താഴുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സോ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിക്കുക. ദെൻ നെക്സ്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഏതായിരുന്നു? യാ, ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ബോയൻസിയിൽ ഫസ്റ്റ് നമ്മൾ ഡെൻസിറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ആയിട്ട് നമുക്കുള്ളത് ഏതാണ്? വോളിയം അല്ലേ, തന്നിട്ടുള്ള സബ്സ്റ്റൻസിന്റെ വോളിയമാണ് സെക്കൻഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. സോ അതിൽ നമുക്ക് കോപ്പർ ബ്ലോക്കും അതുപോലെ തന്നെ മെറ്റൽ ബ്ലോക്കും തന്നിട്ടുണ്ടായിരുന്നു. കോപ്പർ ബ്ലോക്കിനാണ് ഏറ്റവും വോളിയം കൂടുതൽ എന്ന് നമ്മൾ പറഞ്ഞു. സോ നമ്മൾ ഈ റീഡിംഗ് എടുക്കുമ്പോഴും അതിനനുസരിച്ചുള്ള റീഡിംഗ് ആണ് നമുക്ക് കിട്ടിയത് അല്ലേ. അപ്പൊ എങ്ങനെയാണ്? യാ, നമ്മുടെ കോപ്പർ ബ്ലോക്കിന് വോളിയം കുറഞ്ഞ കാരണം തന്നെ നമുക്ക് ബോയൻസി റീഡിംഗ് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ ആർക്ക് തന്നെയായിരുന്നു? കോപ്പർ ബ്ലോക്കിന്റെ റീഡിംഗ് ആയിരുന്നു കൂടുതൽ എന്നുള്ളത് നമ്മൾ കണ്ടു. ഓക്കെ, അപ്പൊ അതിൽ ഡൗട്ട് ഒന്നുമില്ലല്ലോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. താങ്ക് യു.